Hi students, നമ്മൾ ഇനി പുതിയൊരു ചാപ്റ്ററിലോട്ട് കടക്കാൻ പോവാണ്. ചാപ്റ്ററിന്റെ പേരാണ് ദ ഇന്ത്യൻ പാർട്ട്ണർഷിപ്പ് ആക്ട് 1932. നമ്മളിപ്പോ കഴിഞ്ഞ ഏതൊക്കെ രണ്ട് ചാപ്റ്റേഴ്സ് ആയിരുന്നു? ദ സെൽസ് ഓഫ് ദി കോൺട്രാക്ട് ആക്ടും കഴിഞ്ഞു, ദ സെൽസ് ഓഫ് ദി ഗുഡ്സ് ആക്ട്. ഓക്കെ, രണ്ടും സെപ്പറേറ്റ് സാധനങ്ങളാണ്. ഓക്കെ, ഇതെന്ന് പറയുന്നത് പാർട്ട്ണർഷിപ്പാണ്. ഇനി പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്തും ഒരുപാട് പാർട്ട്ണർഷിപ്പ് ആയിട്ടുള്ള ബിസിനസ് നടക്കുന്നില്ലേ? ഇഷ്ടം പോലെയല്ലടാ, ഇഷ്ടം പോലെയല്ല, ഇഷ്ടം. അപ്പൊ ഈ പാർട്ട്നേഴ്സിന് ഇവരെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഒരു ആക്ട് വേണ്ടടാ. ഇവരെ കൺട്രോൾ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഒരു ആക്ട് വേണം. അങ്ങനെയാണെങ്കിൽ ഇവരെ കൺട്രോൾ ചെയ്യുന്ന ആക്ടിന്റെ പേരാണത് ഇന്ത്യൻ പാർട്ട്ണർഷിപ്പ് ആക്ട്. പാർട്ട്നേഴ്സിനെ കൺട്രോൾ ചെയ്യും. ഓക്കെ, അതിലെന്ന് പറയുന്നത് നമുക്ക് 3 യൂണിറ്റ് പഠിക്കാനുള്ളത്. എന്താണ്? 3 യൂണിറ്റ്. ഓക്കെ ഓക്കെ, ഇത് ഫസ്റ്റ് യൂണിറ്റ് ആണെന്ന് പറയുന്നത് ജനറൽ നേച്ചർ ഓഫ് എ പാർട്ട്ണർഷിപ്പ്. പാർട്ട്ണർഷിപ്പ് നമുക്കറിയാം അല്ലെ, പാർട്ട്നേഴ്സിന് ഒരുപാട് കംപ്ലൈൻസ് ഉണ്ട്. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് എങ്ങനെയാണ് നടത്തുക, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ്, അല്ലെങ്കിൽ അതിലും കുറച്ച് ലീഗലായിട്ട് കുറച്ച് പ്രൊസീഡിങ്സും കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഇതിൽ ഡിസ്കസ്. ഓക്കെ ഓക്കെ, വാട്ട് ഈസ് പാർട്ട്ണർഷിപ്പ്? എന്താണ് പാർട്ട്ണർഷിപ്പ്? എസെൻഷ്യൽ എലമെന്റ്സ് ഓഫ് എ പാർട്ട്ണർഷിപ്പ്. ട്രൂ പാർട്ട്ണർഷിപ്പ് ഉണ്ടോ? ഇവിടെ ചിലപ്പോ പാർട്ട്ണർഷിപ്പ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യേണ്ടി വരടാ. ഓക്കെ, ഒരു പ്രശ്നം വരുമ്പോൾ ഈ പാർട്ട്നേഴ്സ് ഒക്കെ ലാബിൾ ആവില്ല. അങ്ങനെ വെച്ചാൽ അവിടെ പാർട്ട്ണർഷിപ്പ് ഉണ്ടോ, ആരൊക്കെയാണ് പാർട്ട്നേഴ്സ്? ഒരുപാട് പ്രശ്നം വരും. ഡിസ്റ്റിങ്വിഷ് അതർ ഫ്രം ഓർഗനൈസേഷൻ. ഇവിടെ ക്ലബ്ബ്, അതുപോലെ തന്നെ ക്ലബ്ബ് ഒരു പാർട്ട്ണർഷിപ്പ് ആണ്. അതുപോലെ തന്നെ HCF, ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി, അതുപോലെ തന്നെ മറ്റുള്ള ഡിഫറൻസ്, അതായത് കമ്പനി ആയിട്ടുള്ളത്, അല്ലെ ജോയിന്റ് സ്റ്റോക്ക് കമ്പനി ആയിട്ട്, ഇതൊക്കെ തമ്മിൽ പാർട്ട്ണർഷിപ്പ് എങ്ങനെ വേർതിരിക്കുന്നു, അല്ലെങ്കിൽ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് പാർട്ട്നേഴ്സ്, എത്ര തരം പാർട്ട്നേഴ്സ് ഉണ്ട്, എങ്ങനത്തെ പാർട്ട്നേഴ്സ്, എങ്ങനെയൊക്കെ പാർട്ട്ണർ ആകും, അല്ലെ ചിലപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്ന പാർട്ട്ണർ ഉണ്ടാവും, അല്ലെ ബിസിനസ്സിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും, അയാൾ പാർട്ട്ണറും ആയിരിക്കും. അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പാർട്ട്നേഴ്സ് ഉണ്ടല്ലോ. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നത് പാർട്ട്ണർഷിപ്പിന്റെ ഡെഫിനിഷൻ. എന്താണ് പാർട്ട്ണർഷിപ്പ്? പാർട്ട്ണർഷിപ്പ് അക്കോർഡിംഗ് ടു സെക്ഷൻ 4 ആണ് എന്ത് ചെയ്യുന്നത്, പാർട്ട്ണർഷിപ്പ്. എത്രയായിരുന്നു വർഷം? എന്തായിരുന്നു? 1932. ഓക്കെ, പാർട്ട്ണർഷിപ്പ് ഇസ് എ റിലേഷൻ ബിറ്റ്വീൻ ദ പേഴ്സൺ. ആളുകൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആണ് പാർട്ട്നേഴ്സ് ഹു ആർ അഗ്രീഡ് ടു ഷെയർ പ്രോഫിറ്റ് ഓഫ് എ ബിസിനസ് ക്യാരിഡ് ഔട്ട് ബൈ ആൾ ഓർ എനി അതർ ആക്ടിംഗ് ഫോർ. ഒന്നെന്ന് പറയുന്നത് ഇവരെല്ലാരും കൂടി എന്തിനാണ് ഇവരെ കൂടെ? ഷെയറിംഗ് ദ പ്രോഫിറ്റ് ഷെയർ ചെയ്യാൻ. ഒരു ബിസിനസ് നടത്തിയിട്ട് അതിന്റെ പ്രോഫിറ്റ് ഷെയർ കൂടിയിട്ട്. ഓക്കെ, ഇൻഡിവിജ്വലി കാൾഡ് ഓരോരുത്തരും പറഞ്ഞ പാർട്ട്നേഴ്സ്. ഇയാൾ പാർട്ട്നേഴ്സ്, അല്ലെ ഫേം എന്നൊക്കെ പറയും, അല്ലെ കളക്റ്റീവ്ലി എന്ത് പറയും? ഫേം. ഫേം പറഞ്ഞാൽ മനസ്സിലായില്ലടാ. CA ഫേം എന്ന് പറഞ്ഞിട്ടില്ലേ? കാരണം എന്താ? അതിങ്ങനെയാണ് ഫേം എന്ന് അതിന് പറയും. ഓക്കെ, ഇനി അടുത്തതാണ് എലമെന്റ്സ് ഓഫ് എ പാർട്ട്ണർഷിപ്പ്. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുണ്ട് പാർട്ട്ണർഷിപ്പ് ഈസ് എ അസോസിയേഷൻ ടു ഓർ മോർ പേഴ്സൺ. ദ പാർട്ട്ണർഷിപ്പ് മസ്റ്റ് റിസൾട്ട് ഇൻ ആൻ അഗ്രിമെന്റ് ടു ബൈ ഓൾ. ഇവിടെ ഇവര് തമ്മിൽ ഒരു അഗ്രിമെന്റ് ഉണ്ടാവൂലേ? അഗ്രിമെന്റ് ഉണ്ടാവും. പാർട്ട്ണർഷിപ്പ് ഈസ് ഓർഗനൈസ്ഡ് ടു ക്യാരി ഓൺ സം ബിസിനസ്. പാർട്ട്ണർഷിപ്പ് എന്നുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ചെയ്യണം. ബിസിനസ് ചെയ്യാതെ വെറുതെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാവും. ബിസിനസ്സിന് ഉണ്ടാവും. ഓക്കെ, ദ അഗ്രിമെന്റ് മസ്റ്റ് ബി ഷെയർ ദ പ്രോഫിറ്റ്. എന്തിനായിരിക്കണം അഗ്രിമെന്റ്? ഷെയർ, പ്രോഫിറ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം. ദ ബിസിനസ് മസ്റ്റ് ബി ക്യാരിഡ് ഓൺ ബൈ ഓൾ ഓർ എനി ഓഫ് ദ ആക്ടിംഗ്. ഒന്നല്ലെങ്കിൽ ഒരാള് എന്ത് ചെയ്യാ, എല്ലാവരും പാട് ബിസിനസ് നടത്താം. പാർട്ട്ണർഷിപ്പ് എല്ലാവരും ഇവിടെ കൂടിയിട്ടായിരിക്കും ബിസിനസ്. അല്ലെങ്കിൽ ആക്ടിംഗ് ഫോർ ആൾ, അല്ലെ വേറെ ഒരാൾ അല്ലെങ്കിൽ ഒറ്റ ആൾ മാത്രമേ ബിസിനസ്സിൽ പങ്കെടുക്കും. ബാക്കിയുള്ളവർക്ക് വേറെ വർക്ക് ഉണ്ടാവും, പക്ഷെ ഇവര് എന്ത് ചെയ്തിട്ടുണ്ടാവും? ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഇതാണ് എലമെന്റ്സ് ഓഫ് എ പാർട്ട്ണർഷിപ്പ്. ഇവിടെ ബാക്കി എന്ന് പറയുന്നത് അസോസിയേഷൻ ഓഫ് 2 or more പേഴ്സൺ. അല്ലെ നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ള ഡെഫിനിഷൻസ് ഓരോന്ന് നോക്കും. അസോസിയേഷൻ ഓഫ് 2 or more പേഴ്സൺ. ഓക്കെ, പാർട്ട്ണർഷിപ്പ് ഈസ് അസോസിയേഷൻ 2 members. അത്ര മനസ്സിലാക്കണല്ലോ, കൂടുതൽ മനസ്സിലാക്കി. അഗ്രിമെന്റ്, ഇവർ തമ്മിലൊരു അഗ്രിമെന്റ് ഉണ്ടാവും. എത്ര പെർസെന്റേജ് പ്രോഫിറ്റ് ഷെയർ ചെയ്യണം, എന്തൊക്കെയാണോ ഓരോരുത്തരുടെ ഡ്യൂട്ടീസ്, ഇന്നതൊക്കെയാണ് മറ്റേ മുദ്ര പേപ്പറിലൊക്കെ എന്ത് ചെയ്യാറുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ എഴുതാറുണ്ട്. പിന്നെ അവിടെ ബിസിനസ് ആണ്, എക്സിസ്റ്റൻസ് ഓഫ് വിക്കൽസ് ആൻഡ് അക്വിസിഷൻ ഓഫ് ഗെയിൻസ്. ബിസിനസ്സും വേണം, അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോഫിറ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇവിടെ ബിസിനസ് നിർബന്ധമാണ്. അതുപോലെ തന്നെ അഗ്രിമെന്റ് ടു ഷെയർ പ്രോഫിറ്റ്, അല്ലെ ഇയാൾക്ക് എത്ര പെർസെന്റേജ്, ഇയാൾക്ക് എത്ര പെർസെന്റേജ്, അങ്ങനെ ഷെയർ ചെയ്യണം പ്രോഫിറ്റ്. കുറെ എക്സാമ്പിൾ ഒക്കെ ഇവിടെ പറയുന്നുണ്ടോ. ബിസിനസ് ക്യാരിഡ് ഓൺ ഓർ ബൈ ഓൾ ഓർ എനി ഓഫ് ദം ആക്ടിംഗ് ഫോർ. ഒന്നല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഒരാൾ എന്ത് ചെയ്യാം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യും. ഓക്കെ, ഇത് ഇമ്പോർട്ടന്റ് ആട്ടോ. ഓക്കെ,
പ്രോഫിറ്റ് മാത്രമല്ല, there should be an agreement to share profit and as well as loss. ബിസിനസ്സിൽ ലോസും പ്രോഫിറ്റും എന്ത് ചെയ്യണം, അതുപോലെ ഷെയർ എന്നുള്ള വേണം. The business must be carried by or acting for all within the remaining of the definition of profit. സെക്ഷൻ 4 പ്രകാരം എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ എല്ലാവരും പാടെ ചെയ്യണം, അല്ലെങ്കിൽ ഒരാൾ എല്ലാവർക്കും വേണ്ടിയിട്ട് അത് കൊണ്ട് നടക്കണടാ. ചിലപ്പോൾ സ്ലീപ്പിംഗ് പാർട്ട്ണർ ഉണ്ടാവും, പാർട്ട്നേഴ്സ് ആരാന്ന് നമ്മൾ എന്ത് ചെയ്യും, നോട്ട് പാർട്ട്ണർഷിപ്പ് ഇസ് ആൻ അഗ്രിമെന്റ് ഓൾസോ നോൺ ആസ് പാർട്ട്ണർഷിപ്പ് അഗ്രിമെന്റിന് വേറൊരു പേര് പറയുന്നത് പാർട്ട്ണർഷിപ്പ്. അടുത്ത ട്രൂ ടെസ്റ്റ് ഓഫ് പാർട്ട്ണർഷിപ്പ്. ചില കേസ് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോ എങ്ങനെയാണ് ഒരു അവിടെ എന്തുണ്ടോ നോക്കുക, എന്തുണ്ടോ നോക്കുക, പാർട്ട്ണർഷിപ്പ് ഉണ്ടോ എങ്ങനെ ചോദിക്കുക. ദ അഗ്രിമെന്റ് ബിറ്റ്വീൻ ദ ആൾ പേഴ്സൺ, അല്ലേ, കുറച്ച് ആൾക്കാർ ഉണ്ടോന്ന് എങ്ങനെ നോക്കുക. മോഡ് ഓഫ് ഡിറ്റർമിൻ ഓഫ് പാർട്ട്ണർഷിപ്പ് എങ്ങനെ നോക്കുക. ദ അഗ്രിമെന്റ് ബിറ്റ്വീൻ അവർ തമ്മിൽ ഒരു എന്തോ അഗ്രിമെന്റ് ഉണ്ടാവും. ദ അഗ്രിമെന്റ് വാസ് നോട്ട് ദ ഷെയർ പ്രോഫിറ്റ്, അല്ലെ, ഷെയർ പ്രോഫിറ്റ് ചെയ്യാന്നുള്ള അഗ്രിമെന്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ബിസിനസ് ആടുമ്പോ ബൈ ഓൾ എനി ഓഫ് ദം, അതൊക്കെ ഉണ്ടാവും. ഓക്കെ, അഗ്രിമെന്റ് ഉണ്ടാവും, ഷെയറിംഗ് പ്രോഫിറ്റ് ഉണ്ടാവും. റിപ്പീറ്റഡ് ആയിട്ട് പറയല്ലടാ. പേഴ്സൺ എൻഗേജ് ഔട്ട് ഓഫ് ദ സെർവന്റ് ഓർ ഏജന്റ് റെമ്യൂണറേഷൻ. എടാ, ഈ റെമ്യൂണറേഷൻ ഒക്കെ വേറെ ഉണ്ടാവും കേട്ടോ. ഇപ്പൊ ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരാൾ വർക്ക് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവുക, വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ഉണ്ടാവും, സാലറി കാര്യങ്ങളൊക്കെ അത് വേറെ സെപ്പറേറ്റ് എന്ത് ചെയ്യും, കൊടുക്കും. ഓക്കെ, ബൈ ലെൻഡർ മണി ടു പേഴ്സൺ എൻഗേജ് അബൌട്ട് ദ എൻഗേജ് ഇൻ ബിസിനസ്. ഇനി അതുപോലെ ബിസിനസ്സിലേക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ നോക്കിയ ബൈ വിഡോ ഓർ ചൈൽഡ് ഡിസീസ് പാർട്ട്ണർ, ഇതിലൊക്കെ എന്ത് ചെയ്യും, ഇവർക്ക് ആന്യൂറ്റി. ഒരു മിനിറ്റ്. എടേ, ഇനി നോക്കട്ടോ, ഈ പ്രോഫിറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഈ പാർട്ട്നേഴ്സിന് മാത്രമായിരിക്കില്ല. ഒന്ന് പറഞ്ഞാൽ ലെൻഡർ ബൈ ദ മണി പേഴ്സൺ എൻഗേജ്, അവർക്ക് എന്ത് ചെയ്യും, പ്രോഫിറ്റ് ഷെയർ ചെയ്യും. പ്രോഫിറ്റ് മീൻസ് അവരൊക്കെ എക്സ്പെൻസ് ആയിട്ട് ട്രീറ്റ് ചെയ്യും. ബൈ ദ സെർവന്റ് ഓഫ് ഏജൻസ് ആസ് റെമ്യൂണറേഷൻ, അല്ലെങ്കിൽ ഏജന്റിന് എന്തെങ്കിലും സർവന്റ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെ, എടാ, ഏജന്റിന് നമുക്ക് എന്തെങ്കിലും അവൻ എന്തെങ്കിലും ആരോപിച്ചിട്ട് അവർക്ക് റെമ്യൂണറേഷൻ നമ്മൾ കൊടുക്കും. ബൈ വിഡോ ദ ചൈൽഡ് ഓർ ഡിസീസ് പാർട്ട്ണർ, നമ്മള് ഈ പാർട്ട്നേഴ്സ് ആരും മരിച്ചു പോയിട്ടുണ്ട്, അവർക്ക് എന്ത് ചെയ്യും, വിഡോ, അപ്പൊ അവരുടെ ഭാര്യക്ക് ആർക്കൊക്കെ എന്ത് കൊടുക്കും. ബൈ പ്രീവിയസ് ഓണർ ഓർ എനി ബിസിനസ്, അവർക്കൊക്കെ ചിലപ്പോൾ പ്രോഫിറ്റ് ഷെയർ ഉണ്ടാവാനില്ലായിരിക്കും, ഉണ്ടാവാൻ നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാം. അടുത്താണ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഏജൻസി. ഓക്കെ, ബട്ട് ദ ടെസ്റ്റ് ബിക്കം ഡിഫിക്കൾട്ട് വെൻ ദർ ഇസ് എ നോ സ്പെസിഫിക് അഗ്രിമെന്റ്. ചില സമയത്ത് അങ്ങനെ അഗ്രിമെന്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, ഒന്നുകൂടെ അവിടെ പാർട്ട്ണർഷിപ്പ് ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഡിഫിക്കൽട്ട് ആയിരിക്കും. അടുത്താണ് ഏജൻസി, അല്ലെ, മ്യൂച്വൽ ഏജൻസി ഉണ്ടാവും. മ്യൂച്വൽ ഏജൻസി വിച്ച് ഇസ് കാർഡിന്റെ പ്രിൻസിപ്പിൾ ഓഫ് പാർട്ട്ണർഷിപ്പ് ഓഫ് ദ ലോ. ഇറ്റ് ഈസ് വെരി മച്ച് ഹെൽപ്ഫുൾ റീച്ചിങ് കൺക്ലൂഷൻ ഓൺ റിഗാർഡ്. ഇവിടെ ഏജന്റ് ആയിരിക്കും, അല്ലെ, ആരെങ്കിലും ഒരു ഈ പാർട്ട്ണർഷിപ്പിന്റെ പേരിൽ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും കാര്യം ചെയ്താൽ ഈ പാർട്ട്നേഴ്സ് ഒക്കെ ലാബിലാവും. ഓക്കെ, ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കേസ് ലേഡി പറഞ്ഞിട്ടുണ്ട്, എന്താ, സന്ധിരാജൻ ദാസ് ഗുപ്ത VS ദാസ്രിയാൻ മുസാമുൾ സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ള ഒരു കേസ് ഉണ്ടായിരുന്നു. ഓരോ പേര് ആലോചിച്ചോക്കടെ. ഫോളോയിങ് ദ പാർട്ട്ണർഷിപ്പ് കോഡ് ദർ ഇസ് നോ പാർട്ട്ണർഷിപ്പ്. എന്തൊക്കെയാണ് ആ ഒരു കേസ് വന്നപ്പോ എന്തൊക്കെയാണ് കോർട്ട് ചെക്ക് ചെയ്തത് നോക്കേ. പാർട്ട്നർഷിപ്പ് ഹാവ് നോട്ട് ആൾറെഡി റെക്കോർഡ് ദ ടേംസ്. ഇതൊന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല. പാർട്ട്നേഴ്സ് ഹാവ് നോട്ട് റീറ്റൈൻഡ് റെക്കോർഡോ ടേംസോ കണ്ടീഷൻസ് ഒന്നും ചെക്ക് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ വേറെ എന്താ കോർട്ട് ചെക്ക് ചെയ്തത്, പാർട്ട്നേഴ്സ് ബിസിനസ് ഹാവ് മെയിൻറ്റെയിൻഡ് ദ നോ അക്കൗണ്ട്സ് ഓൺ ഇറ്റ്സ് ഓൺ ഓർ ഓപ്പൺ ടു ഇൻസ്പെക്ഷൻ ബോത്ത് പാർട്ടീസ്. ഇവർ തമ്മിൽ എത്ര രൂപ പ്രോഫിറ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്, അങ്ങനെ അക്കൗണ്ട്സും കാര്യങ്ങളൊന്നും മെയിൻറ്റെയിൻ ചെയ്തില്ല. നോ കൗണ്ട് പാർട്ട്ണർഷിപ്പ് വാസ് ഓപ്പൺ വിത്ത് ദ ബാങ്ക്. പാർട്ട്ണർഷിപ്പിന് ചേർന്നിട്ട് ഒരു ബാങ്ക് അക്കൗണ്ടും തുറന്നിട്ടില്ല. നോ റിട്ടേൺ ഇന്റിമേഷൻ കൺവേർട്ട് ദ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ്, അങ്ങനെ ഒന്നും എന്തിട്ടില്ല. ഒരു പാർട്ട്ണർഷിപ്പ് അങ്ങനെ ഒരു ഇന്റിമേഷനോ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ഒരു ഇന്റിമേഷൻ ഞങ്ങൾ ഇങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പ് തുടങ്ങുന്നുണ്ട്, അങ്ങനത്തെ ഒന്നും എന്തിട്ടില്ല, ഷെയർ ചെയ്യുക ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ആയിട്ടുള്ളതാണ് എന്താ പറയുന്നത്. അടുത്താണ് ഡിസ്റ്റിങ് ബിറ്റ്വീൻ പാർട്ട്ണർഷിപ്പ് ആൻഡ് ജോയിന്റ് സ്റ്റോക്ക് കമ്പനി. എടേ, ഇനി ഇത് ഫുള്ള് ഡിസ്റ്റിങ്വിഷർ ആട്ടോ. ഇതിൽ ഏതെങ്കിലും ഒക്കെ ഒന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് ആണ് ജോയിന്റ് സ്റ്റോക്ക് കമ്പനി. പാർട്ട്ണർഷിപ്പും ഇനി ഫുള്ള് ഡിസ്റ്റിങ്വിഷൻ ആണ്. അതോടുകൂടി ഏകദേശം ഈ ചാപ്റ്റർ തന്നെ കഴിഞ്ഞു. ഓക്കെ, നോക്ക്, ഇത് അറിയാൻ ചോദിക്കാൻ ചാൻസ് കുറവാ. ജോയിന്റ് സ്റ്റോക്ക് കമ്പനി ഉണ്ട്. ഫേം ഈസ് നോട്ട് എ ലീഗൽ എൻറ്റിറ്റി. എടാ, ഫേം എന്ന് പറയുന്നത് പാർട്ട്ണർഷിപ്പ്, സാധാരണ ഒരു പാർട്ട്ണർഷിപ്പ് ഒരു ലീഗൽ എൻറ്റിറ്റി അല്ല, നോട്ട് എ ലീഗൽ എൻറ്റിറ്റി. അതായത് അവർക്ക് ആ ഒരു ഫേമിന്റെ പേരിൽ എന്ത് ചെയ്യാൻ പറ്റൂല, കേസ് കൊടുക്കുക, അങ്ങനെയൊന്നും പാടില്ല.
അതിനൊന്നും കഴിയില്ല. അതാണ്, അതായത് ഒരു പേഴ്സൺ ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റൂല ആരെ, ഈ പാർട്ട്ണർഷിപ്പിന്. പക്ഷെ ഒരു കമ്പനിയൊക്കെ എന്തായിട്ടാണ് ഒരാളെ പോലെ തന്നെയാണ് ട്രീറ്റ് ചെയ്യുക. ഒരു കമ്പനി എന്ന് പറയുന്നത് ഒരു പേഴ്സണെ പോലെ തന്നെ എന്ത് ചെയ്യുക, ട്രീറ്റ് ചെയ്യാം. എ കമ്പനി ഈസ് സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി ഡിസ്റ്റിങ് ഫ്രം ദ മെമ്പേഴ്സ്. കമ്പനി അല്ലെ, ജോയിന്റ് സ്റ്റോക്ക് കമ്പനി, ഒരു കമ്പനി എന്ന് പറയുന്നത് എന്താണ്, സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി ഡിസ്റ്റിങ് ഫ്രം മെമ്പേഴ്സ്. മെമ്പേഴ്സ് വേറെ, കമ്പനി വേറെ. കമ്പനി എന്ന് പറയുന്നത് ഒരാളാണ്, മെമ്പേഴ്സ് എന്ന് പറയുന്നത് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇത് മനസ്സിലാവുള്ളൂ എന്നറിയും. ഞാനിപ്പോ പറഞ്ഞു പോവാ, നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ, കമ്പനി എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട് നമുക്ക്, അത് കണ്ടിട്ട് എന്ത് ചെയ്യണം, വീണ്ടും ഇത് വേണം. ഓക്കെ, മനസ്സിലായോ? അപ്പോഴേ ഇത് മനസ്സിലാവുള്ളൂ ശരിക്കും. ഓക്കെ, അപ്പൊ പാർട്ട്ണർഷിപ്പ് പറഞ്ഞ കുറെ ആൾക്കാർ, കമ്പനി എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റിയാണ്. കമ്പനി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കമ്പനിയുടെ പേരിൽ കേസ് കൊടുക്കാൻ പറ്റും, കമ്പനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റും. ഇവിടെ എന്ന് പറഞ്ഞാൽ പാർട്ട്ണർഷിപ്പിലേക്ക് പാർട്ട്ണർഷിപ്പിനെതിരെ കേസ് കൊടുക്കാൻ പറ്റില്ല, പാർട്ട്ണർഷിപ്പിലെ മെമ്പേഴ്സിനെതിരെ കേസ് കൊടുക്കാൻ പറ്റും. ഓക്കെ, അടുത്ത ഏജൻസി. ഇൻ എവറി പാർട്ട്ണർ ദ ഏജന്റ് ഓഫ് ദി പാർട്ട്ണർ. എല്ലാവരും എന്താണ്, പാർട്ട്നേഴ്സ് ഒക്കെ ഏജന്റ് ആണ്. അവരെ ആരെങ്കിലും ഒരു ആക്ട് ചെയ്താൽ എല്ലാവരും ലേബിൾ ആവും. പക്ഷെ കമ്പനിയുടെ കേസിൽ എന്തല്ല, മെമ്പേഴ്സ്. ഡിസ്ട്രിബ്യൂഷൻ ഓഫ് പ്രോഫിറ്റ് മേ ബി ഡിസ്ട്രിബ്യൂട്ട് പാർട്ട്ണർ അക്കോർഡിംഗ് ടു ടേംസ് ആൻഡ് പാർട്ട്. പാർട്ട്ണർഷിപ്പിൽ എങ്ങനെ പറഞ്ഞാൽ അതിനനുസരിച്ചാണ് പാർട്ട്ണർഷിപ്പിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുക. ഇവിടെ അങ്ങനെ കമ്പനിയിൽ എപ്പോഴും വേണമെങ്കിൽ ഡിവിഡൻഡ് കൊടുക്കുക. കമ്പനിയിൽ എന്താ പറയുന്നത് അറിയോ, ഷെയർ ഹോൾഡർ ഡിവിഡൻഡ് എന്ന് പറയാം. അത് ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യാനെങ്കിൽ ഡിക്ലെയർ ചെയ്യേണ്ട, അതൊക്കെ കമ്പനിയുടെ മാത്രം ഇഷ്ടമാണ്. ഓക്കെ, ചിലപ്പോൾ ഡിക്ലെയർ തന്നെ ചെയ്യില്ല. ഓക്കെ, അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് ഡിവിഡൻഡ് ആണ്. നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുമ്പോൾ മെമ്പേഴ്സ് സം പോർഷൻ ഓഫ് ദി maybe the entire profit become the distributed among the shareholders. ഇവിടെ എന്താ പറയുക, ഷെയർ പിന്നെ എക്സ്റ്റെന്റ് ഓഫ് ലയബിലിറ്റി. പാർട്ട്ണർഷിപ്പിൽ അൺലിമിറ്റഡ് ലയബിലിറ്റി ആണ്. അതായത് എന്തെങ്കിലും ലോസ് വന്നു കഴിഞ്ഞാൽ ഈ ഫേമിലുള്ള അസറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വിറ്റിട്ട് ലോസ് തീർക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇനിയിപ്പോ വേറെ പെരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെര വിറ്റിട്ടാണെങ്കിലും കമ്പനിയുടെ ലോസ് തീർക്കേണ്ടി വരും. പക്ഷെ കമ്പനി എന്ന് പറയുന്നത് അങ്ങനെയല്ല. പാർട്ട്ണർഷിപ്പിന്റെ ലോസ് അങ്ങനെ തീർക്കേണ്ടി വരും. കമ്പനി എന്ന് പറയുന്നത് അങ്ങനെയല്ല. കമ്പനിന്റെ എസ്റ്റേറ്റ് ഉണ്ടല്ലോ, സ്വത്തുകൾ മാത്രം വിറ്റിട്ട് എന്ത് ചെയ്താൽ മതി, സെപ്പറേറ്റ് ഒരാളാണ് ആരും കമ്പനി. അതാണെന്ന് മനസ്സിലായി. അതായത് ലിമിറ്റഡ് ലയബിലിറ്റി ആണ്. ഇവിടെ എന്താണ്, അൺലിമിറ്റഡ് ലയബിലിറ്റി ആണ്. ഓക്കെ, പിന്നെ പ്രോപ്പർട്ടി എങ്ങനെ, ഇതിന് പ്രോപ്പർട്ടി എങ്ങനെ ഇത് പാർട്ട്ണർഷിപ്പ് ചിലപ്പോ എന്ന് പറയുന്നത് എല്ലാവരും ഓരോ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ചില സെപ്പറേറ്റ് സാധനമായിരിക്കും. അതായത് പ്രോപ്പർട്ടി ഇസ് ദ ജോയിന്റ് എസ്റ്റേറ്റ് ആണ്, എല്ലാവരും പാടെയാണ്. പക്ഷെ കമ്പനി എന്ന് പറയുന്നത് ഇവിടുത്തെ എസ്റ്റേറ്റ് ആയതാണ്. പ്രോപ്പർട്ടി സെപ്പറേറ്റ് ഫ്രം മെമ്പേഴ്സ് ആയിട്ട് ഒരു ബന്ധമല്ല, കമ്പനിയുടെ പ്രോപ്പർട്ടി ആണ് അത്. ഓക്കെ, അത് നമുക്ക് ഒന്നുകൂടെ കമ്പനി ഈ ചാപ്റ്റർ എന്ന് പറയുന്ന ഇത് തന്നെ മനസ്സിലാവുള്ളൂ. ട്രാൻസ്ഫർ ഓഫ് ഷെയർസ്. പാർട്ട്ണർഷിപ്പ് എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ തോന്നിയ പോലെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. മനസ്സിലായി, നമുക്കറിയാലോ. വെറുതെ അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ വെറുതെ പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. കമ്പനിയുടെ ഷെയർസ് എന്താ, ആർക്കും എനിവൺ ക്യാൻ ഈസിലി ബൈ ആൻഡ് സെൽ. ഓക്കെ, പിന്നെ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവരെന്നെ മാനേജ് ചെയ്യും. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് എന്താണ്, നോട്ട് എൻറ്റൈൽഡ് ടു ദ പാർട്ട് ഇൻ ദ മാനേജ്മെന്റ്. മെമ്പേഴ്സ്, അതായത് ഇതിന്റെ ഓണേഴ്സ്, മെമ്പേഴ്സ് ആണ് ശരിക്കും കമ്പനീസിലെ ഓണേഴ്സ്. അവര് ശരിക്കും എന്ത് ചെയ്യുന്നില്ല, ഈ ഒരു കാര്യത്തിൽ ഇടപെടണേ ഇല്ല. ഏത് കാര്യത്തില്, നമ്മുടെ ബിസിനസിന്റെ കാര്യത്തിൽ ശരിക്കും മെമ്പേഴ്സ് ഇല്ല. അപ്പൊ ഞാൻ ഇപ്പൊ കുറച്ച് ടാറ്റയുടെ സ്റ്റോക്ക് മേടിച്ചു. അല്ല, ടാറ്റയുടെ സ്റ്റോക്ക് മേടിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഞാൻ ആ ടാറ്റന്റെ ഒരു കാര്യം എനിക്കറിയില്ല. അവരവിടെ ബിസിനസ് നടത്തുന്നു, ഞാൻ ഇവിടെ വെറുതെ നടക്കുന്നു. രജിസ്ട്രേഷൻ, പാർട്ട്ണർഷിപ്പ് രജിസ്ട്രേഷൻ എടുക്കൽ നിർബന്ധമുണ്ടോ, നോട്ട് കമ്പൽസറി. പക്ഷെ കമ്പനിയാണോ രജിസ്ട്രേഷൻ എടുക്കണം. ഏത്, അണ്ടർ ദ കമ്പനീസ് ആക്ട് 2013. ഓക്കെ, വൈൻഡിങ് അപ്പ്. പാർട്ട്ണർഷിപ്പ് നമുക്ക് സിമ്പിൾ ആയിട്ട് വൈൻഡ് അപ്പ് ചെയ്യാം. പക്ഷെ കമ്പനി എന്ന് പറയുന്നത് ലീഗൽ പേഴ്സൺ ആണ്. കമ്പനിയെ വൈൻഡ് അപ്പ് ചെയ്യാൻ ഇറ്റ് ഈസ് ഡിഫിക്കൽട്ട് ടു ഡു ദാറ്റ്. ഓക്കെ, കമ്പനി ലോ അനുസരിച്ചായിരിക്കും എന്ത് ചെയ്യേണ്ടത്, വൈൻഡ് അപ്പ് ചെയ്യുന്നത്. ഓക്കെ, പാർട്ട്ണർഷിപ്പ് എന്താ, ഫേം ക്യാൻ ബി ഡിസോൾവ് അറ്റ് എനി ടൈം. പക്ഷെ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റൂല, അറ്റ് എനി ടൈം ഒന്നും ചെയ്യാൻ പറ്റൂല. ഓക്കെ, രജിസ്ട്രേഷൻ മാത്രം ഒരുപാട് പ്രശ്നമുണ്ട്. നമ്പർ ഓഫ് മെമ്പർഷിപ്പ് മാക്സിമം എത്ര പറ്റുള്ളൂ, 100 പറ്റുള്ളൂ പാർട്ട്നേഴ്സ്. പക്ഷെ ഇവിടെ പ്രൈവറ്റ് കമ്പനി വെച്ചാൽ 200, പബ്ലിക് കമ്പനി വെച്ചാൽ നോ ലിമിറ്റ്. ഓക്കെ, പിന്നെ വേറെ 1 പേഴ്സൺ കമ്പനി ആണെന്നുണ്ടെങ്കിൽ ഒരാള്, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ കുറച്ച് ലിമിറ്റ് ഉണ്ട്. അത് നമുക്ക് കമ്പനീസ് ആക്ട് പഠിക്കണം. ഡ്യൂറേഷൻ ഓഫ് എക്സ്റ്റൻസ്, എത്ര കാലമാണ് ആ കോൺട്രാക്ട്, അതുവരെ. ഇനിയിപ്പോ കുറച്ച് കാലത്തേക്ക് ആ കോൺട്രാക്ട് ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ ആ ഒരു കോൺട്രാക്ട്. കമ്പനീസ് എൻജോയ്സ് എ പെർപെച്വൽ സെക്ഷൻ, അതായത് മരിച്ചു കമ്പനി അവസാനിക്കണോടത്തോളം എന്താണ്, അതങ്ങനെ നീണ്ടുപോയി. പെർപെച്വൽ സെക്ഷൻ ആണ്, അവസാനമില്ലാത്ത യാത്ര. ഇതാണ് കമ്പനിയും പാർട്ട്ണർഷിപ്പും തമ്മിലുള്ള ഡിഫറൻസ്. അടുത്തതാണ് പാർട്ട്ണർഷിപ്പും ക്ലബും തമ്മിലുള്ള ഡിഫറൻസ്. ഡെഫിനിഷൻ അല്ലെ, അസോസിയേഷൻ ഓഫ് എ പേഴ്സൺ ഫോംഡ് ബൈ ദ ഏണിംഗ് പ്രോഫിറ്റ്. അല്ലെ, പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബിസിനസ് ഉണ്ടാക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ പേരാണ് എന്ത്,
പാർട്ണർഷിപ്പ്. പക്ഷെ ക്ലബ് എന്ന് പറയുന്നതും ഒരു അസോസിയേഷൻ ഓഫ് ദി പേഴ്സൺ തന്നെയാണ്, ഒരുപാട് ആൾക്കാരുടെ കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ഒബ്ജക്റ്റീവ് ഒരു ലക്ഷ്യം പറയുന്നത് നോട്ട് ഓഫ് ദ ഏർണിംഗ് പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതല്ല, മറിച്ച് പ്രൊമോട്ടിങ് ബെനിഫിഷ്യൽ. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ക്ലബുകളില്ലേ, അല്ലെ, ഹെൽത്ത് ക്ലബ്ബ്, മറ്റേ ക്ലബ്ബ്, ഈ ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതൊക്കെ എന്താണ് ഒരു സോഷ്യൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് എന്ത് സാധാരണ ക്ലബ്ബ് ഉണ്ടാക്കാറുള്ളത്. പക്ഷെ പാർട്ണർഷിപ്പ് എന്തിനാണ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? മറ്റേ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റേ സോഷ്യൽ വെൽഫെയറിന് വേണ്ടിയിട്ടാണ്. റിലേഷൻഷിപ്പ് പറയുന്നത് ഇവിടെ എന്താണ്, പാർട്ണേഴ്സ് ഈസ് ഏജന്റ് ഓഫ് ദി ആൾ അതർ, അല്ലെ, ഓരോരുത്തരും മറ്റൊരാളുടെ ഏജന്റ് ആണ്. അതായത് ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ലയബിൾ ആവും. പക്ഷെ ക്ലബിൽ എന്ന് പറയുന്നത്, ക്ലബിൽ എന്താ പറയുക, മെമ്പർ എന്ന് പറയാം. മെമ്പർ എന്തല്ല, ഇസ് നോട്ട് ദ ഏജന്റ് ഓഫ്. ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ലയബിൾ ആവില്ല, ആ പേഴ്സൺ മാത്രമേ ലയബിൾ ആവൂ. ഇൻട്രസ്റ്റ് ഇൻ ദ പ്രോപ്പർട്ടി, പാർട്ട്നേഴ്സിന് എന്തുണ്ട് ഇൻട്രസ്റ്റ് ഇൻ ദ പ്രോപ്പർട്ടി എന്താണ് ഉണ്ട്, പ്രോഫിറ്റ് എന്തുണ്ട്. ആൻഡ് മെമ്പർ ഓഫ് ക്ലബ് ഹാസ് നോൺ ഇൻട്രസ്റ്റ്. ക്ലബിൽ ചേരുന്നത് നമ്മൾ എന്തിനും എന്തല്ല, പ്രോഫിറ്റിന് വേണ്ടിയിട്ടല്ല, പകരം എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മള് ഒരു സോഷ്യൽ വെൽഫെയറും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡിസൊല്യൂഷൻ എങ്ങനെയാണ് അവസാനിപ്പിക്കുക, ചേഞ്ച് ഇൻ ദ പാർട്ണർഷിപ്പ് ഫോർ എഫക്ട് ഇന്റലിജൻസ്. പാർട്ട്നേഴ്സ് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ പാർട്ണർഷിപ്പിനെ കാര്യമായി ബാധിക്കും. പക്ഷേ ഇവിടെ മെമ്പേഴ്സ് എഴുതിയിട്ട് ഒരു കുഴപ്പമില്ല. ഏതില്, നമ്മുടെ ക്ലബിന്റെ കേസിൽ ചേഞ്ച് അല്ലെ, ക്ലബ് അപ്പോഴും അവിടെ ഉണ്ടാവും, നിങ്ങൾ പോയി നിങ്ങൾക്ക് പോയി, അത്രേ ഉള്ളൂ. പാർട്ണർഷിപ്പ് യെസ് ഹിന്ദു ആൻഡ് ഡിവൈഡഡ് ഫാമിലി. എടാ, ഹിന്ദു ആൻഡ് ഡിവൈഡഡ് ഫാമിലി എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മുടെ ഇവിടെ കുറവാണ്. ഓക്കെ, ഉത്തരേന്ത്യയിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതായത് കുടുംബമായിട്ട് ഒരു കാലങ്ങളായിട്ട് അവർ കുടുംബമായിട്ടാണ് ബിസിനസ് നടത്തുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആക്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ബിസിനസ് ട്രീറ്റ് ചെയ്യുന്നത്. ഒന്ന് പറയുന്നത് മോഡ്സ് ഓഫ് ക്രിയേഷൻ, എങ്ങനെയാണ് ബിസിനസ് പാർട്ണർഷിപ്പ്. എടാ, ഇത് എഴുതുമ്പോല്ലേ, ഇവിടെ ഡിഫറൻസ് എഴുതുമ്പോൾ ഇങ്ങനെ തന്നെ എഴുതാം കേട്ടോ. ബേസിസ് ഓഫ് ഡിഫറൻസ്, പാർട്ണർഷിപ്പ്, ഇതുപോലെ തന്നെ എക്സാമിൽ എഴുതാം. അങ്ങനെ ബേസിസ് ഓഫ് ഡിഫറൻസ്, പാർട്ണർഷിപ്പ്, ജോയിന്റ്. ഇതുപോലത്തെ കമ്പനി ആണെന്നുണ്ടെങ്കിലും ബേസിസ് ഓഫ് ഡിഫറൻസ്, പാർട്ണർഷിപ്പ്, ജോയിന്റ്. എടാ, ജോയിന്റ് വെച്ചർ കമ്പനി എന്നൊക്കെ പറഞ്ഞാൽ കമ്പനി തന്നെ കേട്ടോ. ബേസിസ് ഓഫ് ഡിഫറൻസ്, പാർട്ണർഷിപ്പ്, അങ്ങനെ തന്നെ എഴുതാം. ഓക്കെ, പാർട്ണർഷിപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത്, എഗ്രിമെന്റ് പ്രകാരം അല്ലെ, നമ്മൾ തമ്മിലുള്ള ഒരു കോൺട്രാക്ട് ആണ്. പക്ഷെ ജോയിന്റ് ഫാമിലി ക്രിയേറ്റഡ് ദ സ്റ്റാറ്റസ് മീൻസ് ദ ക്രിയേഷൻ ഓഫ് ബർത്ത്. ആ ഒരു കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു അതിന്റെ വേവിൽ ആ കുടുംബക്കാരെല്ലാവരും പാടാം. അതിന്റെ ചെറിയ കുട്ടി പോലും എന്താണ് അതിന്റെ മെമ്പറാണ്. അങ്ങനെയാണ് ആ ഒരു ബിസിനസ് റൺ ചെയ്യുന്നത്. അതാണ് ജോയിന്റ് ഹിന്ദു ആൻഡ് ഫാമിലി എന്ന് പറയുന്നത്. ഓക്കെ, അത് അങ്ങനെയുള്ള ഒരു ടീമാണ്. അവർക്ക് GST എല്ലാം കുറെ സെപ്പറേഷൻ ഉണ്ട്. ഓക്കെ, അടുത്താണ് ഡെത്ത് ഓഫ് മെമ്പർ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ എന്താ, ചിലപ്പോ ഡിസൊല്യൂഷൻ, അതില് ഡിസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചിലപ്പോ അത് നിർത്തി പോകും, പാർട്ണർഷിപ്പ് പിന്നെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ അതിന് ചേഞ്ച്, പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ചേഞ്ച് വരും. എന്തിന്, മരിച്ചു കഴിഞ്ഞാല്. ദ ഡെത്ത് ഓഫ് മെമ്പർ ഇൻ ദ ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി ഡസ് നോട്ട് ഗിവ് റൈറ്റ്സ് ടു ഡിസൊല്യൂഷൻ. ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് ജോയിന്റ് ഹിന്ദു ഫാമിലിയിൽ എന്ത് ചെയ്യൂല, HUF എന്നാ പറയട്ടെ അതിനെ, HUF. അപ്പൊ അതിലെന്ത് ചെയ്യൂല, ഇതാവൂല. ഒരാൾ മരിച്ചു പറഞ്ഞാലും പോയി, എത്ര ഉള്ളൂ. പിന്നെയും ആ കുടുംബം എന്ത് ചെയ്യും, അവര് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. മാനേജ്മെന്റ് ആരാ, പാർട്ട്നേഴ്സ് ആണ് ഇവിടെ ഈക്വലി ടു. പാർട്ട്നേഴ്സ് തന്നെ ഇവിടെ മാനേജ് ചെയ്യുന്നത്. ഇവിടെ ആരാ ചെയ്യുന്നത്, കർത്ത എന്ന് പറയും. ഇവിടെ ആ ഒരു കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആളെ പേര് പറയുന്ന പേരാണ് കർത്ത. ഓക്കെ, ഇവിടെ ജോയിന്റ് ഫാമിലിനെ പറ്റിയിട്ട് എന്തുണ്ട്, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട്, അത് നമുക്ക് ഇമ്പോർട്ടൻസ് ഒന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കഴിഞ്ഞില്ല, അതോറിറ്റി ടു ബൈൻഡ് എവറി പാർട്ടൺ ബൈൻഡ്. ഇല്ലേ, ഇല്ലേ, ഇവിടെ എല്ലാവരും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും ലേബിൾ ആണ്. ഏത് കേസില്, പാർട്ണർഷിപ്പിന്റെ കേസിൽ. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് കർത്ത ഓർ മാനേജർ ഓർ അതോറിറ്റി, ആരാണ് ആ ഒരു ഫാമിലിയുടെ കാര്യങ്ങളും കർത്ത എന്ന് പറഞ്ഞാൽ മുതിർന്ന ആള് കേട്ടോ, ഫാമിലിത്തെ മുതിർന്ന ആള്. മനസ്സിലായോ? ആ കർത്തക്കാണ് എന്ത് ചെയ്യുക, ലയബിലിറ്റി കാര്യങ്ങളൊക്കെ. ഇപ്പൊ ലയബിലിറ്റി എന്ന് പറയുന്നതൊക്കെ പാർട്ണർഷിപ്പിന്റെ എന്ത് ലയബിലിറ്റി ആണ്, അൺലിമിറ്റഡ് ലയബിലിറ്റി ആണ്. നേരത്തെ പറഞ്ഞു, ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലിയുടെ കർത്തയുടേത് അൺലിമിറ്റഡ് ലയബിലിറ്റി ആണ്. അതായത് എത്രയാണ് ലോസ് അത് ഫുള്ള് എടുക്കേണ്ടി വരും, ആര്, കറുത്ത് കൊടുക്കേണ്ടി വരും. ബാക്കിയുള്ളവർക്കൊക്കെ എന്താണ്, ലിമിറ്റഡ് ലയബിലിറ്റി ആണ്. ഓക്കെ, അവിടെ നോക്കേ, ടു ദ എക്സ്റ്റെന്റ് ഓഫ് ദി ദെയർ ഷെയർ ഇൻ ദ പ്രോഫിറ്റ് ഓഫ് ദി ഫാമിലി. എത്രയാണ് അവിടെ പെർസെന്റേജ്, അത്രയും വരെ ലോസ് എന്ത് ചെയ്താൽ മതി, അങ്ങ് വഹിച്ചാൽ മതി. കാളിംഗ് ഫോർ ദ അക്കൗണ്ട്സ് ഓഫ് ദ ക്ലോഷർ. എങ്ങനെയാണ് ഒരു അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യുക. എ പാർട്ണർ ക്യാൻ ബ്രിങ് ദ സ്യൂട്ട് അഗെയിൻസ്റ്റ് ദ അക്കൗണ്ട്സ് പ്രൊവൈഡഡ് ഹി ആൾസോ സീക്ക് ദ ഡിസൊല്യൂഷൻ ഓഫ്. ഏത് പാർട്ണർക്കും വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അക്കൗണ്ട്സ് ചെക്ക് ചെയ്യാനും അതിന്റെ ഡിസൊല്യൂഷനും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ചെക്ക് ചെയ്യാൻ പറ്റും. അവിടെ സെപ്പറേഷൻ ഓഫ് ദ ജോയിന്റ് ഫാമിലി മെമ്പർ ഈസ് നോട്ട് എൻഡ് ആസ്ക് ഫോർ ദ അക്കൗണ്ട്. മെമ്പർക്ക് അവിടെ ചോദിക്കാൻ തന്നെ പറ്റൂലടാ എന്റെ അക്കൗണ്ട്സും കാര്യങ്ങളും. അവരെത്ര പ്രോഫിറ്റ് ചെയ്യുന്നത് അത് മേടിച്ചു പോകുക, അത്ര
ഹിന്ദു അൺഡിവൈഡ് വാല്യൂ പറ്റും. ഗവേണിംഗ് ലോ അല്ലെ, പാർട്ട്ണർഷിപ്പ് ഏതാണ്? പാർട്ട്ണർഷിപ്പ് ആക്ട് പ്രകാരം നടക്കുന്നത്. മറ്റേ ജോയിന്റ് ഹിന്ദു ഫാമിലി ബിസിനസ് ഈസ് ഗവേൺഡ് ബൈ ഹിന്ദു ലോ. ഹിന്ദു ലോ എന്ന് പറഞ്ഞിട്ട് ലോ. എടാ ഹിന്ദു ലോ പറഞ്ഞാൽ ഹിന്ദുക്കളുടെ ലോ അല്ല. ഓക്കെ, എന്ത് ലോയാണ്? അതൊരു പ്രത്യേക അങ്ങനെ നടക്കുന്ന കുറെ കുടുംബങ്ങളുണ്ട് ആ ഒരു കുടുംബം. പിന്നെ മൈനേഴ്സ് കപ്പാസിറ്റി. പാർട്ട്ണർഷിപ്പിൽ മൈനർ എന്ത് ചെയ്യാൻ പറ്റില്ല, പാർട്ട്ണറായിട്ട് ആഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും മൈനറെ 18 വയസ്സുള്ള താഴെയുള്ള ആളെ ബെനിഫിറ്റ്സിന് മാത്രം എടുക്കും, പ്രോഫിറ്റ് ഷെയറിന് മാത്രമാണെങ്കിൽ എന്ത് ചെയ്യാം, ആഡ് ചെയ്യാം. നമുക്ക് പഠിക്കാണ്ട്. പക്ഷെ മൈനർ എന്ത് ചെയ്യാൻ പറ്റില്ല, പാർട്ട്ണറായിട്ട് ആഡ് ചെയ്യാൻ പറ്റില്ല. അതായത് മൈനർക്ക് ലോസ് വരുന്ന രീതിയിൽ ഒരു തരത്തിലും ആഡ് ചെയ്യാൻ പറ്റില്ല മൈനർ. പക്ഷേ ഹിന്ദു ആൻഡ് ഫാമിലി ആഡ് ചെയ്യാം, കാരണം ബൈ ബർത്ത് ആണ്, ജനിക്കുന്നോട് കൂടെ അതിൽ എന്ത് ചെയ്തു, അതിന്റെ മെമ്പർ ആയി. ഓക്കെ. പിന്നെ കണ്ടിന്യൂറ്റി. എ ഫേം സബ്ജക്ട് ടു ദ കോൺടാക്ട് ബിറ്റ്വീൻ ദ പാർട്ട്നേഴ്സ് ഗെറ്റ് ഡിസോൾവ്ഡ് ബൈ ദ ഡെത്ത്. ഒരു മരിക്കലൂടെ എന്ത് ചെയ്യും, ആ പാർട്ട്ണർ പോകും. ദ ജോയിന്റ് ഹാൻഡ് വിൽ കണ്ടിന്യൂ ടിൽ ദ ഡിവൈഡഡ്. എപ്പോഴാണോ അവർ ഡിവൈഡ് ചെയ്യുന്നത്, ആ ഒരു കുടുംബം വേർപിരിയുന്നത്, അതുപോലെ ആ ഒരു ജോയിന്റ് ഹാൻഡ് ഫാമിലി ആ ബിസിനസ്സും അതുപോലെ പോകും. ഓക്കെ. പിന്നെ നമ്പർ ഓഫ് മെമ്പേഴ്സ് മാക്സിമം എത്രയാണ്, 50 കൂടാൻ പറ്റൂല. ഓക്കെ, ഇൻ ദ പേഴ്സ് ഓഫ് പാർട്ണർഷിപ്പിൽ മാക്സിമം എത്ര ആൾക്കാരെ പറ്റുള്ളൂ, 50. HEFൽ അങ്ങനെ ഒരു ലിമിറ്റ് ഇല്ല, അൺലിമിറ്റഡ് ആണ്. എത്ര കുട്ടികൾ കഴിഞ്ഞാൽ ഉണ്ടാവാൻ പറ്റൂല എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂല, HEFൽ നമ്പേഴ്സേ പറ്റുള്ളൂ എന്നുള്ള ഒരു നിർബന്ധം ഇല്ല. അടുത്താണ് ഷെയറിംഗ് ദ ബിസിനസ്. ദ പാർട്ണർഷിപ്പ് ഹാവ് ഡിഫൈൻഡ് ഷെയർ ബൈ ദ വെർച്യൂ ഓഫ് ആൻ അഗ്രിമെന്റ്. അല്ലെ, പാർട്ണർഷിപ്പിൽ നമ്മൾ എൻട്രി നോട്ട് അത് എത്ര പെർസെന്റേജ് നിനക്ക്, എത്ര പെർസെന്റേജ് എനിക്ക്, അങ്ങനെ ഉണ്ടോ. HEFലോ അങ്ങനെ പെർസെന്റേജ് ഒന്നും ഇല്ല, അവർ എത്ര ഉണ്ടോ. ദ ഫ്ലക്ച്വേഷൻ ഈസ് വൺ, ഇറ്റ് ഈസ് ദ ക്യാപിറ്റൽ ഓഫ് ബീയിങ് എൻലാർജ്മെന്റ് ഓഫ് ഡെത്ത് ബൈ ദ ഫാമിലി ഡിമിനിഷ് ദ ബർത്ത്. അത് എല്ലാവർക്കും ഈക്വൽ ആയിട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യിക്കണം, കാരണം ഇത് ഇതായതുകൊണ്ടാണ് അല്ലെ. ഫാമിലി ആൾക്കാർ കുറയും തോറും കൂടുതൽ കിട്ടും, അതുപോലെ തന്നെ കൂടും തോറും കുറവ് കിട്ടും. അടുത്താണ് പാർട്ണർഷിപ്പും കോണർഷിപ്പും തമ്മിലുള്ള ഡിഫറൻസ്. ഇവിടെയൊക്കെ ഫോർമേഷൻ എങ്ങനെ ഉണ്ടാവുന്നത്, പാർട്ണർഷിപ്പ് ആൾവേസ് എറൈസ് ദ കോൺട്രാക്ട്. ഒരു കോൺട്രാക്ട് പ്രകാരം എഗ്രിമെന്റ് പ്രകാരം പാർട്ണർഷിപ്പ് ഉണ്ട്. കോണർഷിപ്പോ എയ്തർ ഫ്രം ദ എഗ്രിമെന്റ് ഓർ ദ കോർപ്പറേറ്റ് ലോ. കോണർഷിപ്പ് ആണ് 2-3 ആൾക്കാർ കൂടിയിട്ട്, പാർട്ണർഷിപ്പ് എന്താ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. കോണർഷിപ്പ് എന്നാൽ 2-3 ആൾക്കാർ കൂടിയിട്ട് ഒരു കമ്പനി ഒരു സാധനം വാങ്ങാം, മനസ്സിലായി, ഒരു മെഷീൻ വാങ്ങാം, അല്ലെങ്കിൽ ഒരു സ്ഥലം റെന്റ് എടുക്കുക, അതൊക്കെ ഒരു കോണർഷിപ്പ്. ഇംപ്ലോയ്ഡ് ഏജൻസി എ പാർട്ണർ എന്ന് പറയുന്നത് ഏജന്റ് ഓഫ് ദി അതർ പാർട്ണറാണ്. അതായത് ഒരാൾ ചെയ്താൽ എല്ലാവരും ലയബിൾ ആവും, എല്ലാവരും അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുന്നത്. എ കോണർ ഈസ് നോട്ട് ദ ഏജന്റ് ഓഫ് അതർ. പക്ഷെ കോണർഷിപ്പിൽ അങ്ങനെയല്ല. നേച്ചർ ഓഫ് ദി കോൺട്രാക്ട്. ദർ ഇസ് എ കമ്മ്യൂണിറ്റി ഇൻട്രസ്റ്റ് വിച്ച് മീൻസ് ദ പ്രോഫിറ്റ് ആൻഡ് ലോസസ്. ഇത് എവിടെ പ്രോഫിറ്റും ലോസും ഷെയർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കോൺട്രാക്ട് ഉണ്ട്. ദ കോണർഷിപ്പ് നെസസറി ഇൻവോൾവ് ദ ഷെയറിംഗ് പ്രോഫിറ്റ് ആൻഡ് ലോസസ്. കോണർഷിപ്പിൽ ലോസും പ്രോഫിറ്റും ഷെയർ ചെയ്യണം, അങ്ങനെ ഒരു കോൺട്രാക്ട് ഇല്ല. ദ ട്രാൻസ്ഫർ ഓഫ് ഇൻട്രസ്റ്റ്. ദ ഷെയർ പാർട്ണർഷിപ്പ് ട്രാൻസ്ഫേർഡ് ബൈ ദ വേറൊരാൾക്ക് ഞാൻ പറ്റും പാർട്ണർഷിപ്പ് കൊടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ പാർട്ണേഴ്സിനെ പറ്റി പാർട്ണർഷിപ്പിനൊക്കെ ഇതാക്കില്ലേ, ട്രാൻസ്ഫർ ഹിസ് ഇൻട്രസ്റ്റ് ഓർ ദ റൈറ്റ് ഓഫ് ദി പാർട്ടി വിത്തൗട്ട് ദ കൺസെന്റ്. എല്ലാവരും സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കോണർഷിപ്പ് വേറെ ഒരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, എല്ലാവരുടെ കൺസെന്റും അല്ലെങ്കിൽ എല്ലാവരുടെ കൺസെന്റും. അടുത്താണ് പാർട്ണേഴ്സ് ബിറ്റ്വീൻ അസോസിയേഷൻ. അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കോണർഷിപ്പ് പോലെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടത്തിന്റെ പേരാണ് അസോസിയേഷൻ. പാർട്ണർഷിപ്പ് ഇൻവോൾവ്സ് ദ ഗെറ്റിംഗ് ദ റിലേഷൻ ബിറ്റ്വീൻ ദ പാർട്ടീസ് യുവർ പാർട്ടീസ് ഹാസ് എൻഡഡ് ബിസിനസ് പ്രോഫിറ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന എഗ്രിമെന്റ് വഴിയിലൂടെ ഉണ്ടാക്കുന്നതാണ് പാർട്ണർഷിപ്പ്. അസോസിയേഷൻ എന്ന് പറഞ്ഞാലോ അവിടെ സോഷ്യൽ കേസ് ഉണ്ട്, നോൺ നെസസറി മോട്ടീവ് ദ പ്രോഫിറ്റ്. ഇതും നമ്മളെ ക്ലബിന്റെ പോലെയാണ്. അസോസിയേഷൻ എന്ന് പറഞ്ഞ ക്ലബ്ബ് പോലെയാണ്. ഇവിടെ പ്രോഫിറ്റ് അല്ല മെയിൻ, ഇവിടെ എന്താണ് നമ്മുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ്. അത് ഇന്റൻഷൻ ഇസ് നോട്ട് ദ ബിസിനസ് ഓർ ഗെയിൻസ്. പ്രോഫിറ്റ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ബിസിനസ് നടത്തുക എന്നുള്ളതല്ല. എക്സാമ്പിൾസ്, പാർട്ണർഷിപ്പ് റൺ ബിസിനസ് ആൻഡ് ഏൺ പ്രോഫിറ്റ് ആണ്. പാർട്ണർഷിപ്പ് എന്താണ്, ബിസിനസ് നടത്തുന്നു, പ്രോഫിറ്റ് ഉണ്ടാകും. മെമ്പേഴ്സ് ഓഫ് ചാരിറ്റബിൾ സൊസൈറ്റി ഓർ റിലീജിയസ് സോഷ്യൽ ഇംപ്രൂവ്മെന്റ് ഓഫ് സ്കീം, അങ്ങനത്തെ അല്ലെ റിലീജിയസിന്റെ എന്തെങ്കിലും ചാരിറ്റി ചെയ്യുന്നതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അസോസിയേഷൻ ആണ്. ഇത് തമ്മിലുള്ള ഡിഫറൻസ്. ഈ ഡിഫറൻസ് ഒക്കെ നോക്കാം, ഡിസ്കസ് ചെയ്യാം. ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, സിമ്പിൾ കാര്യമാണ്, പക്ഷെ കുറച്ച് പഠിക്കണം എന്നുള്ളത്. ഓക്കെ, പഠിച്ചു വരില്ല അടുത്ത ക്ലാസ്. ഓൾ ദി ബെസ്റ്റ്.